ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു Edufocus ഓൺലൈൻ ക്ലാസ്സസ്. ഇന്ന് നമ്മൾ മില്ലി മെഷീൻ്റെ പാർട്ട് 2 എന്ന് പറഞ്ഞ ക്ലാസ്സിലാണ്. ഇതിൽ എന്തൊക്കെ ഡിസ്കസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മില്ലി മെഷീൻ്റെ പാർട്സുകളെ കുറിച്ചും അത് ഹോൾഡ് ചെയ്യുന്ന ഡിവൈസുകളെ കുറിച്ചും അതേമാതിരി തന്നെ മില്ലിംഗ് ഓപ്പറേഷൻസ് ആണ് ഇന്ന് നമ്മൾ ഈ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യണത്. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് മില്ലി മെഷീൻ്റെ പാർട്സിലേക്ക് പോകാം. ബേസ് ഉണ്ട്, കോളം, നീ, ടേബിൾ, സാഡിൽ, ഓവറാം, ആർബർ. ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള മില്ലി മെഷീൻ്റെ പാർട്സുകൾ എന്ന് പറയുന്നത്. ഓക്കെ, മില്ലി മെഷീൻ്റെ പാർട്സുകൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മില്ലി മെഷീൻ്റെ ടൈപ്സ് ഓഫ് മില്ലി മെഷീൻസിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഇതിൽ അതിൻ്റെ പാർട്സുകളും അത് ഹോൾഡ് ചെയ്യുന്ന ഡിവൈസുകൾ ഏതൊക്കെയാണ്, അതേമാതിരി തന്നെ കട്ടർ ഹോൾഡ് ചെയ്യുന്ന ഡിവൈസുകൾ ഏതൊക്കെയാണ്, പിന്നെ അതേമാതിരി തന്നെ മില്ലിംഗ് ഓപ്പറേഷൻസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ മില്ലി മെഷീൻ്റെ പാർട്സ് മെയിനായിട്ട് ബേസ്, കോളം, നീ, ടേബിൾ, സാഡിൽ, ഓവറാം, ആർബറാണ്. ഓക്കെ, ഇതിലാണ് ഇത് ഒരു മില്ലി മെഷീൻസിൻ്റെ ഇമേജ് ആണ്. ഇത് നോക്കാം. ബേസ് ഏറ്റവും അടിയിൽ കാണുന്ന ഒരു മെമ്പറിനെയാണ് നമ്മൾ പറയുന്നത് ബേസ് എന്ന് പറയുന്നത്. ഓക്കെ, അത് ഒരു ലോഡ് ടേക്കിംഗ് മെമ്പർ ആണെന്നാണ് പറയുന്നത്. ഏറ്റവും അടിയിലുള്ള മെമ്പറാണ് ഈ ബേസ് എന്ന് പറയുന്നത്. ഈ ബേസ് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൂളൻറ്റുകൾ റിസർവോയറൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഈ ബേസിലാണ്. അതേമാതിരി തന്നെ ബേസിൻ്റെ ഇപ്പുറത്തായിട്ടിരിക്കുന്ന ഒരു വെർട്ടിക്കൽ മെമ്പറാണ് കോളം എന്ന് പറയുന്നത്. എല്ലാ പാർട്സുകളും എല്ലാ ഫിറ്റിങ്സുകളും കൺട്രോൾ നടക്കുന്ന ഒരു ഇതാണ് കോളത്തിലാണ്. ഓക്കെ, എല്ലാ കൺട്രോൾസും നടത്തുന്നത് കോളത്തിലാണ്. കോളത്തിൻ്റെ ഏറ്റവും അടിയിൽ ബേസ് ആണ്, മുകളിലായിട്ട് ഓവറാം ഉണ്ട്. ഓക്കെ, ഈ കോളത്തിൻ്റെ ഒരു വെർട്ടിക്കലായിട്ടുള്ള ഒരു ഗൈഡ് വേ ഉണ്ട്, അതിലാണ് എല്ലാ അറ്റാച്ച്മെൻറ്റും, സാഡിലൊക്കെ അറ്റാച്ച്മെൻറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ സാഡിലിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടാവും. ഓക്കെ, ഈ നീ എന്താ ചെയ്യണം, മൂവ് ചെയ്യും. സാഡിലെ നീ അടിയിലിരിക്കണം, അതിൻ്റെ മുകളിൽ സാഡ് ഇരിക്കണം, അതിൻ്റെ മുകളിൽ ടേബിൾ ഇരിക്കണം. അപ്പോൾ ഈ കട്ടറിൻ്റെ അടുത്തേക്ക് ഈ വർക്ക് പീസുകളെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി, ആ ഡിസ്റ്റൻസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഈ നീ എന്ത് ചെയ്യും, മൂവ് ചെയ്യും. ഓക്കെ, ജാക്ക് സ്ക്രൂ ഉണ്ട്. അപ്പോൾ അത് അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ് നടക്കുന്നത് എന്താണ്, ഈ നീയാണ്. ഓക്കെ, അത് ഈ ഇതിവിടെ വെച്ചിരിക്കുന്ന ഈ കോളത്തിൽ വെച്ചിരിക്കുന്ന ആ വെർട്ടിക്കൽ ഗൈഡ് വേയിലാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നതാണെന്ന് പറയുന്നത്. ഇനി ഓവറാം ഉണ്ട്. ഓവറാമിൻ്റെ ഇപ്പുറത്തായിട്ട് ആർബർ സപ്പോർട്ടുകളുണ്ട്. ഒരു ക്യാൻഡിലിവർ പ്രൊജക്ഷൻ പോലെ ഒരു ആർബർ സപ്പോർട്ട് ഉണ്ട്. അതിൽ ആർബറുകളുണ്ട്, അതിൽ സ്പിൻഡിൽ പോകുന്നുണ്ട്. അതിലാണ് കട്ടറുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, പലതരത്തിലുള്ള കട്ടറുകൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് കട്ട് ചെയ്യാൻ വേണ്ടി. പിന്നെ അതിൻ്റെ അടിയിലായിട്ട് വർക്ക് പീസ് ഹോൾഡ് ചെയ്യുന്ന ഒരു വൈസിൻ്റെ ഇമേജ് കാണാം. വൈസുകളുണ്ട്, അതിൻ്റെ അടിയിൽ ടേബിൾ, സാഡിൽ, പിന്നെ നീ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു ജാക്ക് സ്ക്രൂ വെച്ചിട്ടാണ് അതിനെ മൂവ്മെൻറ്റ് നടക്കുന്നത്. ഓക്കെ, ഇനി സാഡിൽ മൂവ് ചെയ്യും. സാഡിൽ ലോജിറ്റ്യൂഡ് ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യുന്നത് സാഡിലാണ് വർക്ക് പീസിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി. ഓക്കെ, അതിൻ്റെ മുകളിൽ ടേബിൾ ഉണ്ട്, അതിൻ്റെ മുകളിലാണ് വർക്ക് പീസ്. ഇതാണ് ഒരു മില്ലി മെഷീൻസിൻ്റെ എന്താണ് ഇമേജും അതിലുള്ള പാർട്സുകളും. ഓക്കെ, ഏകദേശം പാർട്സിനെ കുറിച്ച് ഒരു ഐഡിയ എന്ന് വിചാരിക്കുക. ബേസ്, കോളം, ഓവറാം മുകളിലുണ്ട്, പിന്നെ ആർബറുകളുണ്ട്, അത് സപ്പോർട്ട് ചെയ്യുന്ന കട്ടർ സപ്പോർട്ട് ചെയ്യുന്ന ആർബർ, പിന്നെ വർക്ക് പീസ് വെച്ച് ടേബിള്, സാഡിൽ, നീ. ഓക്കെ, എലിവേറ്റിംഗ് സ്ക്രൂ, അതായത് ജാക്ക് സ്ക്രൂകളൊക്കെ. ഓക്കെ, ഇതാണ് അടുത്തൊരു ഇമേജ്. ഇതിലും ഇങ്ങനെ തന്നെയാണ് പറയണത്. ഓക്കെ, നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ബേസ് നോക്കാം. ബേസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ഗ്രേ കാസ്റ്റിംഗ് ആൻഡ് പ്രൊവൈഡ് അറ്റ് ദ ബോട്ടം ഓഫ് ദ മെഷീനാണ്. ബോട്ടം ഓഫ് ദ മെഷീനാണ്. അത് ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഗ്രേ കാസ്റ്റിംഗ് ആണ്. ഗ്രേ കാസ്റ്റ് ചെയ്യണോണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, ആക്ട് ആസ് എ ലോഡ് ടേക്കിംഗ് മെമ്പർ ഫോർ ഓൾ അതർ പാർട്സ് ഓഫ് ദ മെഷീൻ ആൻഡ് റിസർവോയർ ഫോർ ദ കൂളൻറ്റ്. ലോഡ് ടേക്കിംഗ് മെമ്പർ ആണെന്ന് പറഞ്ഞു ബേസ്. ഓക്കെ, ഏറ്റവും അടിയിലിരിക്കുന്ന ബോട്ടത്തിലിരിക്കുന്ന എല്ലാ ലോഡിനെയും ടേക്ക് ചെയ്യണത് അതാണെന്നാണ് പറഞ്ഞത്. പിന്നെ റിസർവോയർ ഫോർ ദ കൂളൻറ്റ്. ഓക്കെ, പിന്നെ കോളം ഓഫ് ദ മെഷീൻ ഇസ് സെക്യൂർ ബൈ ബേസ്. കോളം ഓഫ് ദ മെഷീൻ സെക്യൂർ ചെയ്യുന്നത് ബേസിലാണ്. ഓക്കെ, ഇതാണ് ബേസിൻ്റെ കാര്യങ്ങൾ. നമ്മൾ കണ്ടതാണ്. ലോഡ് ടേക്കിംഗ് മെമ്പറാണ്, കൂളൻ്റ് റിസർവോയർ വെച്ചിരിക്കുന്നു, കോളം എന്താണ് സേഫ്ലി സെക്യൂർ ചെയ്യുന്നത് ബേസിലാണെന്നാണ് പറഞ്ഞത്. ഓക്കെ, അത് ഗ്രേ കാസ്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്. ഇത്ര കാര്യങ്ങളാണ് നമ്മൾ ബേസിനെ കുറിച്ച് പറഞ്ഞത്. ഇനി അടുത്ത കോളമാണ്. കോളം എന്ന് പറഞ്ഞാൽ കോളം മെനി പേഴ്സ് ആൻഡ് കൺട്രോൾ ആർ ഫിറ്റഡ്. ഓക്കെ, ഒരുപാട് കൺട്രോൾസ് ഒക്കെ നടക്കുന്നത് കോളത്തിലാണെന്ന് നമ്മൾ പറഞ്ഞു. വെർട്ടിക്കൽ പാരൽ ഗൈഡ് വേസ് ഉണ്ട്, അത് പ്രൊവൈഡ് ഓൺ ദ ഫ്രണ്ട് ഫേസ് ഓഫ് ദ കോളം വിച്ച് നീ സൈഡ് അപ്പ് ആൻഡ് ഡൗൺ. നീ സൈഡ് അപ്പ് ആൻഡ് ഡൗൺ ആണ് വെർട്ടിക്കൽ ആയിട്ടുള്ള ഒരു പാരൽ ഗൈഡ് വേസ് ഉണ്ടെന്നാണ് പറയുന്നത്. ഓൺ ദ ടോപ്പ് ഓഫ് ദ കോളം ഓവറാം ഈ സപ്പോർട്ട്. ടോപ്പിൽ ഓവറാം ആണ് സപ്പോർട്ട് ചെയ്യണത്, അടിയിൽ ബേസ് ആണ്. ഓക്കെ, അടുത്ത നീ ആണ്. നീ എന്ന് പറഞ്ഞാൽ റിജിഡ് കാസ്റ്റിംഗ് ആണ്. വിത്ത് മൂവ്മെന്റ് ഓഫ് ദ നീ ദ ടേബിൾ ഹൈറ്റ് ഓഫ് ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദ കട്ടർ ആൻഡ് വർക്ക് പീസ് ക്യാൻ ബി അഡ്ജസ്റ്റഡ്. ഓക്കെ, അപ്പോൾ നീയുടെ മൂവ്മെൻറ്റ് വെർട്ടിക്കലും അപ്വേഡ് ആൻഡ് ഡൗൺ ആൻഡ് അപ്പ് മൂവ്മെൻ്റ് ആണ്. ഈ വെർട്ടിക്കലായിട്ടുള്ള മൂവ്മെൻറ്റ് നടക്കുന്നതുകൊണ്ടാണ് ഇത് ഹൈറ്റ്, അതായത് എന്ത് വർക്ക് പീസിൻ്റെ ഹൈറ്റും കട്ടറിൻ്റെ ഡിസ്റ്റൻസ് തമ്മിൽ നമ്മളൊരു അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, ബൈ ഓപ്പറേറ്റിംഗ് ദ സ്ക്രൂ ജാക്ക് വിത്ത് ഹെൽപ്പ് ഓഫ് ദ ഹാൻഡ് വീൽ ഓർ പവർ ഫീഡ് ദ ടേബിൾ ഹൈറ്റ് ക്യാൻ ബി അഡ്ജസ്റ്റഡ്. പവർ ഫീഡോ അല്ലെങ്കിൽ ഹാൻഡ് വീലോ യൂസ് ചെയ്തിട്ട് ജാക്ക് സ്ക്രൂവിനെ ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ടേബിൾ ഹൈറ്റ് ക്യാൻ ബി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് പറയുന്നത്. ഓക്കെ, നീയുടെ മുകളിൽ സാഡിലുണ്ട്, സാഡിലിൻ്റെ മുകളിലാണ് നമ്മൾ ടേബിൾ വയ്ക്കുന്നത്. ഈ ടേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസ്റ്റ് അയൺ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വിത്ത് ടോപ്പ് സർഫേസ് അക്യുറേറ്റ് മെഷീൻ ആണെന്ന് പറയുന്നത്. ടു അക്കോമഡേറ്റ് ക്ലാമ്പിംഗ് ബോൾട്ട് ഫോർ ഫിക്സിംഗ് ദ വർക്ക് പീസ് ദ ടോപ്പ് സർഫേസ് ഓഫ് ദ ടേബിൾ ക്യാരീസ് ലോജിറ്റ്യൂഡിൽ T സ്ലോട്ട്. ഓക്കെ,
ലോഞ്ചിറ്റ്യൂഡിലായിട്ടുള്ള ടീ സ്ലോട്ടുകൾ ഉണ്ടാവും, ക്ലാമ്പിംഗ് ബോൾട്ടുകൾ ഉണ്ടാവും വർക്ക് പീസൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി. ഓക്കെ, അതാണ് ടേബിൾ എന്ന് പറയുന്നത്. ഇനി നമ്മൾ സാഡിലാണ് പറയുന്നത്. സാഡിൽ എന്ന് പറഞ്ഞാൽ ഇൻ്റർമീഡിയറ്റ് മെമ്പർ ആണെന്ന് പറയുന്നത് പാർട്സ് ആണ്. ബീങ് ദ ടേബിൾ ആൻഡ് നീ വിച്ച് ആക്ട് ആസ് എ സപ്പോർട്ട് ഫോർ ദ ടേബിൾ. ഓക്കെ, ഇൻ്റർമീഡിയറ്റ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഈ ടേബിളിനും അതേമാതിരി തന്നെ നീക്കും ഇടയിലുള്ളതാണ് സാഡിൽ എന്ന് പറയുന്നത്. ടു പ്രൊവൈഡ് ക്രോസ് ഫീഡ് ടു ദ ടേബിൾ. The saddle can be adjusted clockwise along the guideways provided on the top of the knee. Horizontal guideway are provided at the top of the saddle along the table can be moved in the longitudinal direction. ഓക്കെ, അപ്പോൾ ഈ സാഡിൽ എന്താണ് ലോഞ്ചിറ്റ്യൂഡൽ ഡയറക്ഷനിൽ മൂവ് ചെയ്യാൻ പറ്റുന്നതാണ് പറയുന്നത്. അപ്പോൾ കട്ടറിനനുസരിച്ച് വർക്ക് പീസിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാഡിൽ എന്താണ് ലോഞ്ചിറ്റ്യൂഡൽ ഡയറക്ഷനിൽ മൂവ് ചെയ്യും. ഇൻ്റർമീഡിയറ്റ് പാർട്സ് ആണെന്നാണ് പറയുന്നത്. ഏതിൻ്റെയൊക്കെ? ടേബിളിൻ്റെയും നീയുടെയും ഇടയിലുള്ള ഒരു പാർട്സ് ആണ് സാഡിൽ എന്ന് പറയുന്നത്. സാഡിലാണ് ടേബിൾ, അതിൻ്റെ മുകളിലാണ് ടേബിൾ ഇരിക്കുന്നത്. ഓക്കെ, ഇനി ഏറ്റവും മുകളിലായിട്ട് കണ്ട മെമ്പറാണ് ഓവർ ആം എന്ന് പറയുന്നത്. ഹെവി സപ്പോർട്ട് പ്രൊവൈഡ് ഓൺ ദ ടോപ്പ് ഓഫ് ദ മില്ലിംഗ് മെഷീൻ ടു സപ്പോർട്ട് ദ പ്രൊജക്റ്റിംഗ് ആർബർ. ഇറ്റ് ക്യാൻ ബി സ്ലൈഡ്ലി ഹൊറിസോണ്ടലി ഫോർവേഡ് ആൻഡ് ബാക്ക്വേഡ് ആൻഡ് അഡ്ജസ്റ്റഡ് ദ റിക്വയർഡ് പൊസിഷൻ. അപ്പോൾ ആർബറൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് ഈ ഓവറാമിലാണ്. അപ്പോൾ എന്താണ്, ഈ പ്രൊജക്റ്റിംഗ് ആർബറുകൾ വെക്കും ചിലപ്പോൾ അത് ഈ ഹൊറിസോണ്ടലി ഫോർവേഡും ബാക്ക്വേഡും റിക്വയർഡ് പൊസിഷനിൽ വേണ്ടി കട്ടറുകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആർബറുകൾ പ്രൊജക്റ്റ് ചെയ്യുന്നത് ഈ ഓവറാമിലാണെന്നാണ് പറയുന്നത്. ഇനി അടുത്ത ആർബറുകളാണ്. അത് കട്ടറുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വെക്കുന്നതാണ്. യൂസ്ഡ് ഫോർ ഹോൾഡിംഗ് ദ മില്ലിംഗ് കട്ടേഴ്സ് ഡ്യൂറിംഗ് ദ ഓപ്പറേഷൻ. ഇറ്റ് കോമൺ മെത്തേഡ് ഓഫ് മൗണ്ടിങ് ദ കട്ടർ. ഓക്കെ, ഓൾദോ ദർ ആർ മൗണ്ടഡ് ഓൺ ദ മെഷീൻ സ്പിൻഡിൽ ഡയറക്ട്ലി ടു. ഓക്കെ, മെഷീൻ സ്പിൻഡിൽ ഡയറക്ട്ലി മൗണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുണ്ട്. സ്റ്റാൻഡേർഡ് ആർബർ ഉണ്ട്, അതേമാതിരി തന്നെ സ്റ്റബ് ആർബർ ഉണ്ട്. ഈ സ്റ്റാൻഡേർഡ് ആർബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ഈസ് പ്രൊവൈഡ് വിത്ത് സെറ്റ് ഓഫ് ദ സ്പേസിംഗ് കോളാർ വിത്ത് ഹെൽപ്പ് ഈസ് അഡ്ജസ്റ്റ് ദ കട്ടർ പൊസിഷൻ. ഓക്കെ, സ്പേസിംഗ് കോളാർ വെച്ചിട്ടാണ് ഇത് സെറ്റ് ഓഫ് ദ സ്പേസിംഗ് കോളാറിനുണ്ടാവും. അത് വെച്ചിട്ടാണ് അഡ്ജസ്റ്റിംഗ് ദ കട്ടർ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഈ സ്റ്റാൻഡേർഡ് ആർബറിൽ. ടു സ്ലോട്ട്സ് ആർ പ്രൊവൈഡ് ഓൺ ദ ഫ്ലാഞ്ച് ഓഫ് ദ ആർബർ ടു എൻഗേജ് ഡ്രൈവിംഗ് ഡോഗ്സ് ഓഫ് ദ സ്പിൻഡിൽ. ഓക്കെ, ഇതാണ് സ്റ്റാൻഡേർഡ് ആർബറിൻ്റെ ഇമേജ്. അപ്പോൾ അതിൽ എന്താണ് സ്പേസിംഗ് കോളാർ വെച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ കട്ടറിൻ്റെ പൊസിഷനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത് സ്റ്റാൻഡേർഡ് ആർബർ. ഈ സ്റ്റബ് ആർബർ മെയിനായിട്ട് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡ് മില്ലിംഗ് കട്ടറിനൊക്കെയാണ് യൂസ് ചെയ്യണത്. ഓക്കെ, ലാർജ് ഓവർ ഹാങ്ങിങ് ഒന്നും ഉണ്ടാവില്ല. ഇതാണ് സ്റ്റബ് ആർബർ എന്ന് പറയുന്നത്. അങ്ങനെ രണ്ട് തരത്തിലുള്ള ആർബറുകളുണ്ട്. ഓക്കെ, ഇതാണ് അതിൻ്റെ ഇമേജ്. സ്ലോട്ട് ടു എൻഗേജ് ഡ്രൈവിംഗ് ഡോഗിൽ എൻഗേജ് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, അതാണ്. പിന്നെ കട്ടറുകൾ വെക്കണം, അതാണ്. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ് ആർബർ. സ്റ്റബ് ആർബറിൽ ഷാങ്ക് ഉണ്ട്. ഓക്കെ, ടാപ്പർ ഷാങ്കുകളാണ്. ഷാങ്കിൻ്റെ ഇടയിലാണ് കട്ടറുകൾ അപ്പുറത്ത് പ്രൊവൈഡ് ചെയ്തിട്ട് ക്ലാമ്പിംഗ് സ്ക്രൂ വെച്ചിട്ട് ചെയ്യണം. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ വർക്ക് ഹോൾഡിംഗ് ഡിവൈസുകളാണ്. ഓക്കെ, വർക്ക് ഹോൾഡ് ചെയ്യണ ഡിവൈസുകൾ. ഇറ്റ് ഈസ് നെസസറി ദാറ്റ് ദ വർക്ക് ഷുഡ് ബി പ്രോപ്പർലി ആൻഡ് സെക്യൂർലി ഹെൽഡ് ഓൺ ദ മില്ലി മെഷീൻ ടേബിൾ ഫോർ എഫക്റ്റീവ്ലി മെഷീനിങ് ഓപ്പറേഷൻസ്. അതിനാണ് ടീ ബോൾട്ട് ആൻഡ് ക്ലാമ്പ് ഉണ്ട്, ആംഗിൾ പ്ലേറ്റ് ഉണ്ട്, വി ബ്ലോക്ക് ഉണ്ട്, വൈസുകളുണ്ട്. ഇത്ര കാര്യങ്ങളാണ് നമുക്ക് എന്താണ് 4 വർക്ക് ഹോൾഡിംഗ് ഡിവൈസ് ഉള്ളത്. ഒന്നാമത്തെ ടീ ബോൾട്ട് ആൻഡ് ക്ലാമ്പ്. എന്താണ് ടീ ബോൾട്ട് ആൻഡ് ക്ലാമ്പ്? Bulky workpieces of irregular shape are clamped directly on the milling machine's table by using T-bolt and clamp. ഓക്കെ, ബൾക്കി ആയിട്ടുള്ള വർക്ക് പീസുകൾ ഇറഗുലർ ഷേപ്സുകൾ ക്ലാമ്പഡ് ചെയ്യുന്നത് ഡയറക്ട്ലി ചെയ്യുന്നത് ടീ ബോൾട്ട് ആൻഡ് ക്ലാംസുകളാണ്. എങ്ങനെയാണ് ടീ ബോൾട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ ക്ലാംസുകളും അതാണ് ബൾക്കി ആയിട്ടുള്ള ഇറഗുലർ ഷേപ്സിനെ ഹോൾഡ് ചെയ്യണതാണ് ടീ ബോൾട്ട് ആൻഡ് ക്ലാമ്പ്. ഇനി ആംഗിൾ പ്ലേറ്റുകൾ. ആംഗിൾ പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ വെൻ ദ വർക്ക് സർഫേസ് ഓഫ് ദ മില്ലഡ് അറ്റ് റൈറ്റ് ആംഗിൾ ടു അനദർ ഫേസ് ആംഗിൾ പ്ലേറ്റ് ആർ യൂസ്ഡ് ഫോർ സപ്പോർട്ടിങ് ദ വർക്ക്. അതായത് റൈറ്റ് ആംഗിളിലൊക്കെ അനദർ ഫേസിൽ റൈറ്റ് ആംഗിളിലല്ലാതെ അനദർ ഫേസിലൊക്കെ മില്ലിങ് ചെയ്യണമെങ്കിൽ ആംഗിൾ പ്ലേറ്റുകളാണ് നമ്മൾ യൂസ് ചെയ്യണത്. ഓക്കെ, കണ്ടോ ആംഗിൾ പ്ലേറ്റുകൾ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ വി ബ്ലോക്ക് നമ്മൾ വി ഷേപ്പിലുള്ള ബ്ലോക്കുകളാണ്. അത് ഷാഫ്റ്റ് മില്ലിങ് മെഷീനിൽ ടേബിളോ കീവേസ് സ്ലോട്ട് ഫ്ലാറ്റ് ഓഫ് ദ മില്ലഡൊക്കെ കട്ട് ഇത് ചെയ്യുന്നതൊക്കെ ഈ വി ബ്ലോക്കിലാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അടുത്ത വൈസുകളാണ്. ഓക്കെ, വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈസ് ആർ മോസ്റ്റ് കോമൺ അപ്ലയൻസ് ഫോർ ദ ഹോൾഡിംഗ് വർക്ക് ഓൺ ദ മില്ലിംഗ് മെഷീൻ ടേബിൾ ഡ്യൂ ടു ദ ക്വിക്ക് ലോഡിംഗ് ആൻഡ് അൺലോഡിംഗ് അറേഞ്ച്മെന്റ്സ്. പ്ലെയിൻ വൈസ് ഉണ്ട്, സ്വിവൽ വൈസ് ഉണ്ട്, ടൂൾ മേക്കേഴ്സ്, യൂണിവേഴ്സൽ വൈസ് എന്ന് പറഞ്ഞാൽ 3 വൈസുകളുണ്ട്. അപ്പോൾ പ്ലെയിൻ വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ പ്ലെയിൻ വൈസ് ബോൾട്ട് ഡയറക്ട്ലി ഓൺ ദ മില്ലിംഗ് മെഷീൻസ് ടേബിൾ ഈസ് മോസ്റ്റ് കോമൺ ടൈപ്പ് ഓഫ് വൈസ് യൂസ്ഡ് ഫോർ ദ പ്ലെയിൻ മില്ലിംഗ് ഓപ്പറേഷൻ. പലതരത്തിലുള്ള മില്ലിംഗ് ഓപ്പറേഷൻ ഉണ്ട്. അതിൽ പ്ലെയിൻ മില്ലിംഗ് ഓപ്പറേഷനാണ് പ്ലെയിൻ വൈസ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് വൈസിൽ എന്താണ് പ്ലെയിൻ വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസ്റ്റ് അയൺ കൊണ്ടാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ 2 ജോകളുണ്ട്, ഒന്ന് ഫിക്സഡ് ജോയും ഒന്ന് മൂവബിൾ ജോയും. അത് ഇതിനനുസരിച്ച് ആ ലിവർ ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ആ മൂവബിൾ ജോ മൂവ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത് വിഡ്ത്ത് ഓഫ് ജോയ് ആണെന്നാണ് പറയുന്നത് ഈ വൈസിന്. കാസ്റ്റ് അയൺ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, നമ്മൾ ലാബുകളിലൊക്കെ ഒരുപാട് വൈസുകളൊക്കെ യൂസ് ചെയ്യാറുണ്ടല്ലോ. നമ്മൾ ഒരുപാട് വൈസുകളുണ്ട് ഇപ്പോൾ ലാബുകളിലൊക്കെ. ടേബിളിൽ ഫിറ്റ് ചെയ്യണ ഒരു വൈസാണ് ഏത് ബെഞ്ച് ഈ വൈസ്, അതായത് പ്ലെയിൻ വൈസ് എന്ന് പറയുന്നത്. ഇതേമാതിരി തന്നെയാണ് ബെഞ്ച് വൈസ് ഇരിക്കുന്നത്. ഓക്കെ, നമ്മൾ മറ്റേ ടേബിളുകൾ ഫിറ്റ് ചെയ്യുന്ന ഒരു വൈസുണ്ട് ബെഞ്ച് വൈസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ലാബിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് വൈസുകളുണ്ട്. ഓക്കെ, ഇനി സ്വിവൽ വൈസാണ്.
The civil vise is used to milling an angular surface in a relation to a straight surface without removing the work from the vise. അപ്പോൾ ആംഗുലർ വരുന്നതൊക്കെയാണ് സ്ഥലങ്ങളാണ് നമ്മൾ സിവിൽ വൈസ് യൂസ് ചെയ്യുന്നത്. ഓക്കെ. പിന്നെ ടൂൾ മേക്കേഴ്സ് യൂണിവേഴ്സൽ ഉണ്ട്. ദ യൂണിവേഴ്സൽ വൈസ് ക്യാൻ ബി സ്വിവൽഡ് ഇൻ ദ പ്ലെയിൻ മില്ലിംഗ് സിമിലർ ടു സിവിൽ വൈസ് ആൻഡ് ക്യാൻ ഓൾസോ ബി ടിൽറ്റഡ് ഇൻ എനി വെർട്ടിക്കൽ പൊസിഷൻ ഫോർ ആംഗുലർ കട്ട്സ്. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സലാണ്. അത് ടൂൾ മേക്കർ യൂണിവേഴ്സൽ എന്ന് പറയുന്നത്. അത് വെർട്ടിക്കലായിട്ട് നമുക്ക് ടിൽറ്റ് ചെയ്യാൻ പറ്റും. ഏത് പൊസിഷനിലേക്ക് വേണമെങ്കിലും വെർട്ടിക്കലായിട്ട് മൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു വൈസാണ് യൂണിവേഴ്സൽ വൈസ് എന്ന് പറയുന്നത്. ഓക്കെ. ഇങ്ങനെ 3 തരത്തിലുള്ള വൈസുകളാണ്. പ്ലെയിൻ വൈസ് ഉണ്ടാവും, പിന്നെ നമ്മൾ പറഞ്ഞ സിവിൽ വൈസ് ഉണ്ട്, പിന്നെ ടൂൾ മേക്കേഴ്സ് യൂണിവേഴ്സൽ വൈസ് ഉണ്ട്. ഇങ്ങനെ 3 തരത്തിലുള്ള വൈസുകളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഓക്കെ. ഇനി കട്ടർ ഹോൾഡിംഗ് ഡിവൈസുകൾ എന്തൊക്കെയാണ് നോക്കാം. ഓക്കെ. അപ്പോൾ ഇത്ര നമ്മൾ പറഞ്ഞത് എന്താ? ആദ്യം പറഞ്ഞത് പാർട്സുകൾ പറഞ്ഞു, മില്ലിമീഷൻ്റെ പാർട്സുകളെ കുറിച്ച് പറഞ്ഞു, പിന്നെ അത് ഹോൾഡ് ചെയ്യുന്ന ഡിവൈസുകളെ കുറിച്ച് പറഞ്ഞു. ഇപ്പം നമ്മൾ പറയുന്നത് കട്ടർ ഹോൾഡിംഗ് ഡിവൈസുകളെ കുറിച്ചാണ്. ഓക്കെ. These are several methods of supporting and rotating milling cutter which the machine spindle depending on the different design of the cutter. ആർബറുകളുണ്ട്, കളറ്റുകളുണ്ട്, കളറ്റ്, അഡാപ്റ്റർ, സ്പ്രിങ്ങിങ് കളറ്റ്, ബോൾട്ടഡ് കട്ടേഴ്സ്, സ്ക്രൂഡ് ഓൺ കട്ടേഴ്സ്. ഇത്ര കാര്യങ്ങളാണ് അതിലുള്ളത്. ഓക്കെ. നമ്മൾ ആർബർ നമ്മൾ കുറിച്ച് നേരത്തെ പറഞ്ഞതാണ്. ദ കട്ടേഴ്സ് ഹാവിങ് ദ ബോർഡ് അറ്റ് ദ സെൻറ്റർ ആർ മൗണ്ടഡ് ആൻഡ് കീവേഡ് on the short shaft called arbor which is connected with the milling machine spindle by draw bolt and driving keys. ഡ്രൈവിംഗ് കീസും ഡ്രോ ബോൾട്ട് ഉപയോഗിച്ചിട്ട് ആ സ്പിൻഡിലുകളിൽ സപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതായത് കട്ടറുകളെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഈ ആർബർ എന്ന് പറയുന്നത്. ഓക്കെ. അപ്പോൾ കട്ടറുകളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് കുറിച്ച് പറഞ്ഞത്. ഓക്കെ. ആർബർ, കട്ടറുകൾ, ത്രെഡ്. ഓക്കെ. സ്പേസിങ് കോളാർ കണ്ടോ, ആർബറിൻ്റെ കട്ടർ ഉണ്ടാവും, ബിയറിംഗ്. ഓക്കെ. ഇനി കള്ളറ്റാണ്. മില്ലിംഗ് മെഷീൻസ് കള്ളറ്റ് ഈസ് എ ഫോം ഓഫ് ദ സ്ലീവ് ബുഷിങ്സ് ഫോർ റെഡ്യൂസിങ് ദ സൈസ് ഓഫ് ദ ടാപ്പർ ഹോൾ അറ്റ് ദ നോസ് ഓഫ് ദ മില്ലിംഗ് മെഷീൻ സ്പിൻഡിൽ. ഓക്കെ. അതായത് നമ്മൾ ഡ്രില്ലിംഗ് മെഷീനിലൊക്കെ ചക്കായിട്ട് യൂസ് ചെയ്യണ പോലെ തന്നെ ആ കട്ടറുകളെ ഇങ്ങനെ ഹോൾഡ് ചെയ്യണതിനാണ് പറയുന്നത്. ഇതിനാണ് നമ്മൾ പറയുന്നത് കള്ളറ്റ് എന്ന് പറയുന്നത്. ഓക്കെ. അപ്പോൾ മില്ലിംഗ് മെഷീൻസ് കള്ളറ്റ് ഈസ് എ ഫോം ഓഫ് ദ സ്ലീവ് ബുഷിങ്സ് ഫോർ ദ റെഡ്യൂസിങ് ദ സൈസ് ഓഫ് ദ ടാപ്പർ ഹോൾ അറ്റ് ദ നോസ് ഓഫ് ദ മില്ലിംഗ് മെഷീൻ സ്പിൻഡിൽ. പലതരത്തിലുണ്ട്. ഓക്കെ. ഇനി അഡാപ്റ്റർ ഉണ്ട്. അഡാപ്റ്റർ എന്ന് പറഞ്ഞ ഫോം ഓഫ് കളക്ട് യൂസ്ഡ് ഓൺ മില്ലിംഗ് മെഷീൻ ഹാവിംഗ് സ്റ്റാൻഡേർഡൈസ്ഡ് സ്പിൻഡിൽ എൻഡ് കട്ടേഴ്സ് ഹാവിംഗ് ഷാങ്ക് ആർ യൂഷ്വലി മൗണ്ടഡ് ഓൺ ദ അഡാപ്റ്റർ. An adapter can be connected with the spindle by draw bolt. It may be directly on the bolted too. അഡാപ്റ്ററിൻ്റെ ഉള്ളിലേക്കാണ് ഇത് ഡ്രോ ബോൾട്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ സ്പിൻഡിൽ ഒക്കെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ പറയുന്നത് അഡാപ്റ്റർ എന്ന് പറയുന്നത്. ഓക്കെ. ഇനി അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പ്രിംഗ് കളറ്റാണ്. ആ സ്ട്രെയിറ്റ് ഷാങ്ക് കട്ടറുകളൊക്കെ ഹെൽഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ സ്പെഷ്യൽ ടൈപ്പ് ആയിട്ടുള്ള ഒരു ഇതാണ് ഹോൾഡിംഗ് ഡിവൈസിനെയാണ് പറയുന്നത് സ്പ്രിംഗ് കളറ്റ്സ് എന്ന് പറയുന്നത്. ബോൾട്ടഡ് കട്ടേഴ്സ് ഉണ്ട്. അതായത് ഫേസ് മില്ലിംഗ് കട്ടേഴ്സ് ലാർജ് ഡയമീറ്റർ ഒക്കെ ആകുമ്പോൾ നോട്ട് ഷാങ്ക് ആർ ബോൾട്ട് ഡയറക്ട്ലി ഓൺ ദ നോസ് ഓഫ് ദ സ്പിൻഡിൽ. ഫോർ ദിസ് പർപ്പസ് ഫോർ ബോൾട്ട് ഹോൾസ് ആർ പ്രൊവൈഡ് ഓൺ ദ ബോഡി ഓഫ് ദ സ്പിൻഡിൽ. ബോൾട്ട് ചെയ്യുക. ഓക്കെ. അത് സ്പിൻഡിൽ ബോൾട്ട് ചെയ്ത് വെക്കുന്നതിനാണ് ബോൾട്ട് കട്ടേഴ്സ് എന്ന് പറയുന്നത്. സ്ക്രൂഡ് ഓൺ കട്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മോൾ കട്ടേഴ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ ത്രെഡഡ് ഹോൾസ് അറ്റ് ദ സെൻറ്റർ ആർ സ്ക്രൂഡ് ഓൺ ദ ത്രെഡഡ് നോസ് ഓഫ് ദ ആർബർ വിച്ച് ഈസ് എ മൗണ്ട് ഓൺ ദ സ്പിൻഡിൽ ഇൻ ദ യൂഷ്വൽ മാനർ. അത് സ്ക്രൂ ചെയ്ത് വെക്കുക. അതിനാണ് പറയുന്നത് സ്ക്രൂഡ് കട്ടേഴ്സ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ. സ്ക്രൂഡ് ഓൺ കട്ടേഴ്സ് എന്ന് പറയുന്നത് ഇതാണ് കട്ടേഴ്സിൻ്റെ ഹോൾഡിംഗ് ഡിവൈസുകൾ. ഇനി അടുത്ത സൈസ് ഓഫ് മില്ലിംഗ് മെഷീൻ ആണ്. The size of the column and knee type milling machine is designed by the dimensions of the working surface of the table and its maximum length of the longitudinal cross and vertical travel on the table. Okay, അതിനനുസരിച്ചാണ് സൈസ് ഓഫ് മില്ലിംഗ് മെഷീൻ പറയണം. ഫോളോയിങ് ആർ ദ ടൈപ്പിക്കൽ സൈസ് ഓഫ് ദ ഹൊറിസോണ്ടൽ ആണ്. ടേബിൾ ലെങ്ത് ഇൻറ്റു വിഡ്ത്ത് ആണ്. അതായത് 1100 mm ഇൻറ്റു 310 mm. അതൊക്കെയാണ് ടേബിൾ ലെങ്ത് ഇൻറ്റു വിഡ്ത്ത് പറയുന്നത്. ഇനി പവർ ട്രാൻസ്ഫേഴ്സ് പറയുകയാണെങ്കിൽ ലോജിറ്റ്യൂഡൽ ക്രോസ് വെർട്ടിക്കൽ. ഓക്കെ. അതനുസരിച്ച് ഇപ്പോൾ 650, 250, 420 ഇതൊക്കെയാണ് കോളം ആൻഡ് നീ ടൈപ്പ് മില്ലി മെഷീൻ്റെ സൈസ് ഓഫ് ദ മില്ലി മെഷീൻ എന്ന് പറയുന്നത്. ഓക്കെ. ആ ടേബിളുകൾ എങ്ങനെ മൂവ് ചെയ്യുന്നു അതിനനുസരിച്ചാണ് നമ്മൾ സൈസ് ഓഫ് ദ മില്ലി മെഷീൻ സ്പെസിഫൈ ചെയ്യുന്നത്. പിന്നെ അതിൽ ഉപയോഗിക്കുന്ന പവർ ഓപ്പറേറ്റിംഗ് ഫീഡുകൾ, അതിൽ മൂവ്മെൻറ്റുകൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ നോക്കാം. നമ്പർ ഓഫ് ദ സ്പിൻഡിൽ, എത്ര കട്ടറുകൾ യൂസ് ചെയ്യാം, എന്താണ് ഓപ്പറേഷൻസ്, അതനുസരിച്ചൊക്കെ നമുക്ക് മില്ലി മെഷീൻസിനെ പറയാം. മെയിനായിട്ട് പറയുന്നത് ഇതാണെന്നാണ് പറയുന്നത് സൈസ് ഓഫ് ദ മില്ലി മെഷീൻ. ഇനി അടുത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് മില്ലി മെഷീൻ്റെ ഓപ്പറേഷൻസ്. അപ്പോൾ ഇത്ര കാര്യങ്ങളൊക്കെ എന്താ മില്ലി മെഷീൻസ് മെയിനായിട്ട് പാർട്സ് പറഞ്ഞു, അത് ഹോൾഡ് ചെയ്യുന്ന ഡിവൈസുകളെ കുറിച്ച് പറഞ്ഞു, പിന്നെ കട്ടർ ഹോൾഡ് ചെയ്യുന്ന ഡിവൈസുകളെ കുറിച്ച് പറഞ്ഞു, പിന്നെ സൈസ് ഓഫ് ദ മില്ലി മെഷീനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇനിയിപ്പോൾ പറയുന്നത് മില്ലി മെഷീൻ്റെ ഓപ്പറേഷൻസിനെ കുറിച്ചാണ്. അപ്പോൾ പ്ലെയിൻ മില്ലിങ്, ഫേസ് മില്ലിങ്, എൻഡ് മില്ലിങ്, ഫോം മില്ലിങ്, ടീ സ്ലോട്ട് മില്ലിങ്, സൈഡ് മില്ലിങ്, ഗിയർ മില്ലിങ്, സ്ട്രാഡൻ മില്ലിങ്, ഗ്രൂവ്സ് മില്ലിങ്, ഗ്യാങ് മില്ലിങ്, ഇത്ര തരത്തിലുള്ള മില്ലിങ് മെഷീൻ ഉണ്ട്. ആ പേരിൽ തന്നെ ഉണ്ട് അതിൻ്റെ ഓപ്പറേഷൻസ് എന്തൊക്കെയാണ്. നമ്മൾ പറഞ്ഞ മില്ലി മെഷീൻ ഒരുപാട് ആപ്ലിക്കേഷൻസിൽ യൂസ് ചെയ്യും. അത് ഇങ്ങനെയൊക്കെ തന്നെയാണ് ഈ ആപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. ഓക്കെ. അപ്പോൾ പ്ലെയിൻ മില്ലി മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഇറ്റ് ഈസ് ഓപ്പറേഷൻ ഓൺ ദ പ്രൊഡ്യൂസിങ് പ്ലെയിൻ ഫ്ലാറ്റ് ഹൊറിസോണ്ടൽ സർഫേസ് പാരൽ ടു ദ ആക്സ് ഓഫ് ദ റൊട്ടേഷൻ. ഓക്കെ. പ്ലെയിൻ ആയിട്ട് ഫ്ലാറ്റ് ആയിട്ട്
നമ്മൾ മില്ലിങ് ചെയ്യുന്നത്. ദിസ് ഓപ്പറേഷൻ ഈസ് ഓൾസോ നോൺ ആസ് സ്ലാബ് മില്ലിംഗ് എന്ന് പറയുന്നത്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്യുക. പ്ലെയിൻ മില്ലിങ്ങിനെ നമ്മൾ പറയുന്നത് സ്ലാബ് മില്ലിംഗ് എന്ന് പറയുന്നത്. ദ ഓപ്പറേഷൻ ഇസ് വെരി കോമൺ ആൻഡ് ഡൺ ഇൻ ഓൾമോസ്റ്റ് ഓൾ ജോബ്സ്. ദിസ് ക്യാൻ ബി ക്യാരിഡ് ഔട്ട് ഓൺ ദ എവരി മില്ലി മെഷീൻസിൽ ക്യാരി ചെയ്യാൻ പറ്റും. ഇതാണ് പ്ലെയിൻ മില്ലി മെഷീൻ. അപ്പോൾ പ്ലെയിൻ മില്ലിംഗ് ഓപ്പറേഷൻസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഇരിക്കുക. പ്ലെയിൻ വർക്ക് പീസ് പ്ലെയിൻ മില്ലിംഗ് ചെയ്യുക. ഓക്കെ, ഇതാണ് പ്ലെയിൻ മില്ലിംഗ് ഓപ്പറേഷൻസ് എന്ന് പറയുന്നത്. ഇനി ഫേസ് മില്ലിംഗ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞാലോ, ദ മെഷീൻ ഓപ്പറേഷൻ ഇസ് ഡൺ ഓൺ ദ സർഫസ് വിച്ച് ആർ പെർപെൻഡിക്കുലർ ടു ദ ആക്സിസ് ഓഫ് ദ കട്ടർ. ആക്സിസ് ഓഫ് ദ കട്ടറിന് പെർപെൻഡിക്കുലർ ആയിരിക്കും ആക്സിസ് ഓഫ് ദ കട്ടറിന്. അപ്പോൾ ദ ഓപ്പറേഷൻ ഇസ് പെർഫോംഡ് ബൈ ഫേസ് മില്ലിംഗ് കട്ടർ മൗണ്ട് ഓൺ ദ സ്റ്റബ് ആർബർ ഓഫ് ദ മെഷീൻ. സ്റ്റബ് ആർബർ ആണ് യൂസ് ചെയ്യുക. ഓക്കെ, ഇതാണ് ഫേസ് മില്ലിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ വർക്ക് പീസ് ഇരിക്കുന്നു കട്ടറുകൾ, അതിൻ്റെ വർക്ക് എന്താണ് ലോജിറ്റ്യൂഡ് ഡയറക്ഷനിന് പെർപെൻഡിക്കുലർ ആയിട്ടായിരിക്കും അല്ലേ. അതാണ് ഫേസ് മില്ലിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഫേസ് ആണ് അത് മില്ലിംഗ് ചെയ്യുന്നത്, അത് സ്റ്റബ് ബാർബർ ആണ് അതിനെ യൂസ് ചെയ്യുന്നത്. ഇനി എൻഡ് മില്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വർക്ക് പീസിൻ്റെ എൻഡിൽ മില്ല് ചെയ്യുക. ദ പ്രോസസ് ഓഫ് പ്രൊഡ്യൂസിങ് ഫ്ലാറ്റ് സർഫേസ് വിച്ച് മേ ബി ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ ആൻഡ് ആൻ ആംഗിൾ ടേക്കിംഗ് വർക്കബിൾ ആസ് എ റെഫറൻസ്. ഓക്കെ, ഇതാണ് എൻഡിൽ മില്ല് ചെയ്യണതിനാണ് എൻഡ് മില്ലിംഗ് കട്ടർ യൂസ് ചെയ്തിട്ട് വർക്ക് പീസിൻ്റെ എൻഡിൽ മില്ല് ചെയ്യണതിനാണ് എൻഡ് മില്ലിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഫോം മില്ലിംഗ്. ഫോം മില്ലിംഗ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് എ പ്രോസസ് ഓഫ് മെഷീനിങ് സ്പെഷ്യൽ കോണ്ടൂർ അല്ലെങ്കിൽ ഔട്ട്ലൈൻ കോമ്പോസിഷൻ ഓൺ ദ കർവ് സ്ട്രേറ്റ് ലൈൻ ഓർ എൻറ്റർലി ഓഫ് എ കർവ് at a single cut. This operation is accomplished by the using convex, convex and corner rounding milling cutter. ഓക്കെ, കോൺവെക്സ് കോൺകേവ് പോലെ ഇരുന്നിട്ട് നമ്മൾ ചെയ്യുന്ന ഫോം മില്ലിംഗ് കട്ടറുകൾ, ആ കട്ടറുകളുടെ ഒരു പ്രത്യേകതയാണ് അത് എങ്ങനെ തരത്തിലുള്ള കട്ടിങ് ഓപ്പറേഷൻസ് നടക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള കട്ടറുകൾ നമ്മൾ യൂസ് ചെയ്യണം. പലതരത്തിലുള്ള കട്ടറുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഫോം കട്ടറുകൾ നമ്മൾ യൂസ് ചെയ്തിട്ടാണ് ഫോം മില്ലിംഗ് ഓപ്പറേഷൻസ് നടക്കുന്നത്. വർക്ക് പീസിലുണ്ടോ ഫോം ആയിട്ടാണ് അത് കോൺകേവ് കോൺവെക്സ് കർവുകളൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്നതാണ് പറയുന്നത്. ഓക്കെ, ഇനി ടീ സ്ലോട്ട് മില്ലിംഗ് എന്ന് പറഞ്ഞാൽ ടീ സ്ലോട്ട് ഓൺ ദ വർക്ക് പീസ് ബൈ യൂസിങ് ടീ സ്ലോട്ട് മില്ലിംഗ് കട്ടർ യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതാണ് ടീ സ്ലോട്ടുകളുണ്ട്. ടീ ഷേപ്പിലായിരിക്കും അതിൻ്റെ സ്ലോട്ടുകൾ വരാം. ഓക്കെ, പിന്നെ സൈഡ് മില്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിസ് ഓപ്പറേഷൻ ഓൺ പ്രൊഡ്യൂസിങ് ദ ഫ്ലാറ്റ് വെർട്ടിക്കൽ സർഫേസ് ഓൺ ദ സൈഡ് ഓഫ് ദ വർക്ക് പീസ് ബൈ യൂസിങ് ദ സൈഡ് മില്ലിംഗ് ഓപ്പറേഷൻ. ഓക്കെ, ദ കട്ടർ ഈസ് ഹാവിംഗ് ടീത്ത് ഓൺ ദിസ് ഫേസ് ആസ് വെൽ ആസ് സൈഡ്. ഓക്കെ, അപ്പോൾ സൈഡ് മില്ലിംഗ് ആയിരിക്കും. സൈഡ് മില്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സൈഡ് മില്ല് ചെയ്ത് കളയുന്നതിനാണ്, അതിന് സൈഡ് മില്ലിംഗ് കട്ടർ യൂസ് ചെയ്തിട്ട് സൈഡ് മില്ല് ചെയ്ത് കളയുന്നതിനാണ് സൈഡ് മില്ലിംഗ് ഓപ്പറേഷൻസ് എന്ന് പറയുന്നത്. പിന്നെ ഗിയർ മില്ലിംഗ് ഓപ്പറേഷൻസ്, ഗിയറൊക്കെ കട്ട് ചെയ്യണത് മില്ലി മെഷീനിൽ ചെയ്യണം നമ്മൾ ആദ്യം പറഞ്ഞതാണ്. സോ ഓപ്പറേഷൻസ് ഓൺ പ്രൊഡ്യൂസിങ് ഗിയർ ടൂത്ത് ഓൺ ദ ഗിയർ ബ്ലാങ്ക് ബൈ യൂസിങ് ഫോം റിലീവ്ഡ് കട്ടർ ഇൻ എ മില്ലിംഗ് മെഷീൻ. ദ കട്ടർ പ്രൊഫൈൽ ഈസ് എക്സാക്ട്ലി മാച്ച്ഡ് വിത്ത് ദ ടൂത്ത് സ്പേസ് ഓഫ് ദ ഗിയർ. ഓക്കെ, കണ്ടോ ഗിയറുകൾ ഇങ്ങനെ കട്ട് ചെയ്യുക, ഗിയറിൻ്റെ അത് കട്ട് ചെയ്യണതും അതിനുള്ള എന്താണ് മില്ലിങ്ങിൻ്റെ കട്ടർ യൂസ് ചെയ്തിട്ട് ചെയ്യണതാണ് ഗിയർ. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കും. പിന്നെ സ്ട്രാഡിൽ മില്ലിംഗ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ഈസ് ഓപ്പറേഷൻ ഓൺ പ്രൊഡ്യൂസിങ് ദ ഫ്ലാറ്റ് വെർട്ടിക്കൽ സർഫേസ് ഓൺ ദ ബോത്ത് സൈഡ് ഓഫ് ദ വർക്ക് പീസ്. അതായത് ഫ്ലാറ്റ് വെർട്ടിക്കൽ സർഫേസ് ഓൺ ദ ബോത്ത് സൈഡ് ഓഫ് ദ വർക്ക് പീസ് ബൈ യൂസിങ് ദ സൈഡ് മില്ലിംഗ് കട്ടർ മൗണ്ടഡ് ഓൺ ദ സെയിം ആർബർ. ദിസ് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദ ടു കട്ടേഴ്സ് ഈസ് അഡ്ജസ്റ്റഡ് ബൈ ദ യൂസിങ് സ്പേസിംഗ് കോളർ. ഓക്കെ, ദിസ് കോമൺലി യൂസ്ഡ് ടു പ്രൊഡ്യൂസ് എ ഹെക്സഗണൽ ഓർ സ്ക്വയർ ഹെക്സഗൺ. ഓക്കെ, കേട്ടോ, ആ ഒരു സ്പേസർ യൂസ് ചെയ്തിട്ട് രണ്ട് കട്ടറുകൾ അപ്പുറത്തും ഇപ്പുറത്തും വെച്ചിട്ട് ചെയ്യണതിനാണ് സ്ട്രാഡിൽ മില്ലിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അതിൻ്റെ വർക്ക് പീസ് ഇരിക്കുന്ന നോക്കി, അതിൻ്റെ വർക്ക് പീസിനെ എങ്ങനെയാണ് ചെയ്യണത്, അതാണ് സ്ട്രാഡിൽ മില്ലിംഗ് എന്ന് പറയുന്നത്. പിന്നെ ഗ്രൂവ്സ് മില്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൂവ്സുകൾ അടിച്ചുവിടുക. ഓക്കെ, ഇറ്റ്സ് ഓപ്പറേഷൻസ് ഓൺ പ്രൊഡ്യൂസിങ് ദ ഗ്രൂവ് ഓൺ ദ സർഫേസ് ഓഫ് ദ വർക്ക് പീസ് ബൈ യൂസിങ് ദ സോ മില്ലിംഗ് കട്ടർ ഓർ എൻഡ് മില്ലിംഗ് കട്ടർ. ഓക്കെ, ദ വർക്ക് പീസ് ഈസ് എ ഫിക്സ്ഡ് ഫ്രെയിമിൽ ഓൺ ദ മില്ലിംഗ് മെഷീൻ ആൻഡ് ഫിക്സിങ് ദ എൻഡ് മില്ലിംഗ് കട്ടർ on an arbor by adjusting the depth of the cutter. The work is a feed against the cutter to the cut groove on the work surface. ഇതാണ് ഗ്രൂവ്സുകൾ ഇങ്ങനെ കട്ട് ചെയ്യുക, അങ്ങനെ ഗ്രൂവുകൾ അടിക്കുക. ഓക്കെ, അതിന് ഗ്രൂവ്സ് കട്ടറുകൾ സൈഡ് മില്ലിംഗ് കട്ടറുകളൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ എന്താ ഗ്രൂവ്സുകൾ ഫോം ചെയ്യണതിനാണ് നമ്മൾ പറയുന്നത് ഗ്രൂവ് മില്ലിംഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. പിന്നെ ഗ്യാങ് മില്ലിംഗ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ട്രാഡിൽ പറഞ്ഞ പോലെ തന്നെ ഇറ്റ്സ് എ മെഷീനിങ് പ്രോസസ് ഇൻ വിച്ച് 2 or more milling cutter are used together to perform different milling operations simultaneously. ഇൻ എ ഗ്യാങ് മില്ലിംഗ് ദ കട്ടർ ആർ മൗണ്ടഡ് ഓൺ ദ ആർബർ. അതായത് ഒരു പലതരത്തിലുള്ള കട്ടറുകൾ യൂസ് ചെയ്തിട്ട് അറ്റ് എ ടൈമിൽ യൂസ് ചെയ്തിട്ട് പലതരത്തിലുള്ള ഓപ്പറേഷൻസ് ക്യാരി ചെയ്യണതിനാണ് പറയുന്നത് ഗ്യാങ് മില്ലിംഗ് എന്ന് പറയുന്നത്. ഗ്യാങ്. ഓക്കെ, അപ്പോൾ പലതരത്തിലുള്ള ഓപ്പറേഷൻസ് അതിൽ ക്യാരി ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെയാണ് ഗ്യാങ് മില്ലിംഗ് എന്ന് പറയുന്നത്. ഇത്ര കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിലൊക്കെ പേരിൽ തന്നെയുണ്ട് ഈ ഓപ്പറേഷൻസ്, അതിൻ്റെ പേരിൽ തന്നെയുണ്ട് അത്. അപ്പോൾ ഒരുപാട് ഓപ്പറേഷൻസ് നടക്കുന്ന ഒരു മെഷീനാണ് മില്ലിംഗ് മെഷീൻ എന്ന് മനസ്സിലായി. അപ്പോൾ അതിൽ ഒരുപാട് ഓപ്പറേഷൻസ് നമുക്ക് ഏതിനനുസരിച്ചുള്ള അതിൻ്റെ കട്ടറുകൾ യൂസ് ചെയ്ത് അതനുസരിച്ച് ചെയ്യാം. പ്ലെയിൻ എന്ന് പറഞ്ഞാൽ പ്ലെയിൻ ആയിട്ടാണ്, ഫേസ് ചെയ്യാം, എൻഡ് ചെയ്യാം, ഫോം ചെയ്യാം. ഫോം എന്ന് പറഞ്ഞാൽ കോൺകേവ് കോൺവെക്സ് ഫ്ലോ എടുത്തുള്ള ഇത് ചെയ്യാം. പിന്നെ ടീ സ്ലോട്ട് ചെയ്യാം, സൈഡ് ചെയ്യാം, ഗിയറുകൾ അതിൻ്റെ ടീത്തുകൾ കട്ട് ചെയ്യാം, സ്ട്രാഡിൽ ചെയ്യാം, അതായത് അറ്റാച്ച് ചെയ്തിട്ട് സ്പേസ് കോളർ യൂസ് ചെയ്ത് ചെയ്യാം, ഗ്രൂവ്സുകൾ കട്ട് ചെയ്യാം, ഗ്യാങ്ങുകൾ അതായത് ഒന്നിൽ കൂടുതൽ കട്ടറുകൾ യൂസ് ചെയ്തിട്ട് അറ്റ് എ ടൈമിൽ നമുക്ക് എന്ത് ഓപ്പറേഷൻസ് വേണമെങ്കിലും ക്യാരി ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് മില്ലി മെഷീൻസിൻ്റെ ഓപ്പറേഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്ര ആണുള്ള മില്ലി മെഷീനെ കുറിച്ച് പഠിക്കുന്ന ടൈപ്സ് ഓഫ് മില്ലി മെഷീനെ കുറിച്ച് പഠിച്ചു. പിന്നെ മില്ലി മെഷീൻ്റെ
എന്താണ് പാർട്സുകളെ കുറിച്ച് പഠിച്ചു. ഓക്കെ, മെയിനായിട്ട് അതിൻ്റെ പാർട്സുകളെ കുറിച്ച് പഠിച്ചു. പിന്നെ അതിൽ നമ്മൾ പറയണത് അതിൻ്റെ ഹോൾഡിംഗ് ഡിവൈസുകളെ കുറിച്ച് പഠിച്ചു. പിന്നെ മില്ലിമിഷൻസിൻ്റെ ഓപ്പറേഷൻസ് ആണ്, സൈസ് ഓഫ് ദ മില്ലിമിഷൻ, പിന്നെ മില്ലിമിഷൻ്റെ ഓപ്പറേഷൻസ് ആണ്. ഇനി മില്ലിമിഷൻ്റെ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മില്ലിമിഷനുമായി ബന്ധപ്പെട്ട അതിൻ്റെ കുറച്ച് കാൽക്കുലേഷൻസ് ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ നമുക്ക് KWA സിലബസിൽ ഇല്ല. മില്ലിമിഷൻസ് ആൻഡ് ഓപ്പറേഷൻസ് ആണ് മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത്. മില്ലിമിഷൻ്റെ ടൈപ്പ് എന്താണ് മില്ലിമിഷൻ എന്നും അതിൻ്റെ അത്യാവശ്യ കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഇത്ര കാര്യങ്ങൾ മതിയാവും നമുക്ക് KW എക്സാമിന്. പിന്നെ ബാക്കിയുള്ളതൊക്കെ മെക്കാനിക്കലായിട്ട് റിലേറ്റ് ചെയ്ത് പഠിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിലേക്കാണ് കൂടുതൽ ക്വസ്റ്റ്യൻസും ഒക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ഇത്ര പഠിക്കാം. അപ്പോൾ ഇത്ര കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ മില്ലിമിഷൻസിൻ്റെ ഓപ്പറേഷൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. മില്ലിമിഷൻസ് ഒരുപാട് കാര്യങ്ങൾക്ക് യൂസ് ചെയ്യണം നമ്മൾ മനസ്സിലാക്കി. ഒരുപാട് ആപ്ലിക്കേഷൻസ്, ഗിയർ കട്ട് ചെയ്യണം, സ്ലോട്ടുകൾ കട്ട് ചെയ്യണം, കീവേഴ്സ് കട്ട് ചെയ്യണം ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു മെഷീനാണ് മില്ലിമിഷൻസ്. ഓക്കെ, അപ്പോൾ അത്ര കാര്യങ്ങളെ കുറിച്ച് നല്ല രീതിയിൽ പഠിക്കുക. ഓക്കെ, താങ്ക് യു.